നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പൗരന്മാർക്ക് ഇനി മുതൽ പാസ്പോർട്ടിൽ ജീവിത പങ്കാളിയുടെ പേര് ചേർക്കാൻ വിവാഹ സർട്ടിഫിക്കറ്റ് വേണ്ട. വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ പാസ്പോർട്ടിൽ പങ്കാളിയുടെ പേര് ചേർക്കാൻ വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകി. വിവാഹ സർട്ടിഫിക്കറ്റിന് പകരം ഇനി മുതൽ ഇരുവരുടെയും ഒരുമിച്ചുള്ള ചിത്രം പതിച്ച സംയുക്ത സത്യവാങ്മൂലം മാത്രം മതിയാകും. പാസ്പോർട്ടിന്റെ നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സംയുക്ത ഫോട്ടോ, ഇരുവരുടെയും പൂർണ്ണമായ പേരുകൾ, വിലാസം, വൈവാഹിക നില, ആധാർ നമ്പറുകൾ, തീയതി, സ്ഥലം, ഒപ്പുകൾ എന്നിവയെല്ലാം സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരിക്കണം. ജീവിത പങ്കാളിയുടെ പേര് പാസ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്യാനോ പുതുക്കാനോ ഉള്ള നിയമങ്ങളിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനുവേണ്ടി വിവാഹമോചന ഉത്തരവ്, പങ്കാളിയുടെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പുനർവിവാഹ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം. 2023 ഒക്ടോബർ 1 അതിനുശേഷമോ ജനിച്ചവർക്ക് ജനന തീയതി തെളിയിക്കാനുള്ള ഒരേയൊരു രേഖയായി ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കൂ എന്നതും പുതിയ നിയമത്തിലെ മാറ്റമാണ്. ഈ തീയതിക്ക് മുൻപ് ജനിച്ചവർക്ക് പാൻ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ രേഖകൾ ഉപയോഗിക്കാം. പാസ്പോർട്ടുകളുടെ അവസാന പേജിൽ ഇനി മുതൽ മേൽവിലാസം ഉണ്ടാകില്ലെന്നതാണ് മറ്റൊരു മാറ്റം. ഡേറ്റയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഇനി മുതൽ സ്കാൻ ചെയ്യാവുന്ന ബാർകോഡായിരിക്കും ഉപയോഗിക്കുക. മാത്രമല്ല, വ്യക്തികളുടെ സ്വകാര്യതയെ മാനിക്കാൻ പാസ്പോർട്ടുകളുടെ അവസാന പേജിൽ നിന്നും മാതാപിതാക്കളുടെ പേരുകളും ഒഴിവാക്കും. ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കുന്നതിനും തിരിച്ചറിയൽ എളുപ്പത്തിലാക്കാനും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലും, നയതന്ത്രജ്ഞർക്ക് ചുവപ്പ് നിറത്തിലും, സാധാരണ പൗരന്മാർക്ക് നീല നിറത്തിലും പാസ്പോർട്ട് നൽകുന്ന സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.